ഞങ്ങളിപ്പോ വയനാട് ഞങ്ങൾ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ മിക്കവാറും പാലക്കാടും അതിന് സാധ്യതയുണ്ട്. പക്ഷേ ചെലക്കരയിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം കണ്ടിന്യൂ ചെയ്യാൻ ഞങ്ങൾ തീരുമാനം. യു ഡി എഫ് നേതാക്കൾ എന്നെ, പ്രധാനപ്പെട്ട എല്ലാ കോൺഗ്രസ് നേതാക്കളും എന്നെ വിളിച്ചിരുന്നു. ബഹുമാന്യ കെ പി സി സി പ്രസിഡന്റിൻ്റെ വിളിച്ചിരുന്നു, വി ഡി സതീശൻ സാർ വിളിച്ചിരുന്നു, രമേശ് ചെന്നിത്തല സാർ വിളിച്ചിരുന്നു, എല്ലാവരും വിളിച്ചിരുന്നു. എന്തുകൊണ്ടായി മറ്റുള്ളവർക്കൊക്കെ യു ഡി എഫിന് പിന്തുണ കൊടുത്തിട്ട് ചേലക്കരയിൽ മാത്രം സ്ഥാനാർത്ഥിയാവാനായിട്ട്? ഞങ്ങൾക്ക് വിജയ പ്രതീക്ഷ ഉള്ളത് മാത്രമാണ്. എന്നെ ഉണ്ടായ ഒരു തള്ളിക്കയറ്റ് ഒരുപാട് സപ്പോർട്ടാണ് വന്നിട്ടുണ്ട് എല്ലാ ഭാഗത്തു നിന്നും. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെയും പ്രസിഡന്റ് ഉണ്ട്. അവർക്ക് അവരുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സീനിയർ നേതാവിനെ ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ പ്രതി വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്.